വീടുകളിലും സ്ഥാപനങ്ങളിലും നിങ്ങളുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് എല്ലാവിധ ഫർണിച്ചറുകളും ഇന്റീരിയർ വർക്കുകളും മിതമായ നിരക്കിൽ നൽകി വരുന്ന ഫരീദ വുഡ്സ് ഫർണിച്ചർ ആൻഡ് ഇന്റീരിയർ, നാഷണൽ ഹൈവേ, ചോറൂർ, വടകര. കാലം തെറ്റി പെയ്ത കനത്ത മഴയിൽ തിരുവള്ളൂർ പഞ്ചായത്തിലെ ഏക്കർ കണക്കിന് നെൽകൃഷി വെള്ളം കയറി നശിച്ചു. തിരുവള്ളൂർ, കന്നിനട തുടങ്ങിയ പ്രദേശങ്ങൾ ഉൾപ്പെടുന്ന 100 ഏക്കർ നെൽവയലാണ് വെള്ളം കയറി നശിച്ചത്. വടക്കേൽ പാടശേഖരം, കതിർ നെല്ലുൽപാദക സംഘം, നാട്ടകം നെല്ലുൽപാദക സംഘം എന്നിവയുടെയും സ്വകാര്യ വ്യക്തികൾ പാട്ടത്തിനെടുത്ത സ്ഥലവും വെള്ളത്തിനടിയിലായി. സ്ഥലം കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥർ, തിരുവള്ളൂർ പഞ്ചായത്ത് പ്രസിഡന്റ് സബിത, വൈസ് പ്രസിഡന്റ് എഫ് എം മുനീർ, മെമ്പർ പ്രജീഷ്, പാടശേഖര സമിതി അംഗങ്ങൾ തുടങ്ങിയവർ സന്ദർശിച്ചു. എന്റെ പേര് സൂപി കെ. ഞാൻ വടക്കേൽ താഴ പാടശേഖര സമിതിയുടെ പ്രസിഡന്റാണ്. ഞങ്ങൾ എല്ലാവരും തന്നെ പരമ്പരാഗതമായി കൃഷി ചെയ്യുന്ന ആളുകളാണ്. അടുത്ത കാലത്തായി ഒരു 4 ഞങ്ങളുടെ പരിശ്രമം കൊണ്ട് വടക്കേൽ പാടശേഖര സമിതിയുടെ കീഴിലുള്ള മുഴുവൻ സ്ഥലവും, ഏകദേശം 50 സ്ഥലത്ത് ഞങ്ങൾ നവ കർഷകരെ ആകർഷിക്കുകയും കൃഷി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ പ്രാവശ്യത്തെ പ്രത്യേക കാലാവസ്ഥ കാരണം ഈ വടക്കേൽ താഴ കൃഷിയിടങ്ങളിൽ വിളഞ്ഞ നെല്ലും അതുപോലെ തന്നെ കഴിഞ്ഞ മാസം അതിൻ്റെ മുമ്പത്തെ മാസമായി ഞങ്ങൾ പാടശേഖരത്തെ ഇറക്കി നാട്ടി കഴിഞ്ഞ കൃഷിയും എല്ലാം ഈ പുതിയ ഈ കാലാവസ്ഥയുടെ വ്യതിയാനത്തിൽ മുഴുവൻ നശിച്ചു പോയ ഒരവസ്ഥയാണുള്ളത്. അതിൽ കർഷകരെ സംബന്ധിച്ചിടത്തോളം വിളഞ്ഞ നെല്ലുകൾ അവർക്ക് കൊയ്തെടുക്കാൻ പറ്റാത്തൊരവസ്ഥ, അത് തന്നെ പൊടിച്ച് വിത്തുകൾ, നെല്ല് പൊടിച്ച് വിത്തുകളായി പോയി. അത് മാത്രമല്ല, കൃഷി ഇറക്കിയ ആളുകൾ ഒന്നാംഘട്ട വളം ചേർക്കൽ കഴിഞ്ഞതിന് ശേഷമാണ് ഈ പ്രശ്നമുണ്ടായത്. ഏകദേശം അത് വെള്ളത്തിൽ അരിഞ്ഞു പോയിരിക്കുകയാണ്. വലിയൊരു നാശനഷ്ടം തന്നെയാണ് കർഷകരെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. പുതിയ കർഷകരായി, യുവ കർഷകരായി രംഗത്ത് വന്നവരാണ് ഇതിൽ 75% ആളുകളും. പ്രധാനമായി പറയാനുള്ളത്, വടക്കേൽ താഴ കതിർ നെല്ലുൽപാദക സംഘം അവർ 4 വളരെ വിജയകരമായി ഈ കൃഷി നടത്തിക്കൊണ്ടിരുന്നതാണ്. പക്ഷേ ഈ പ്രാവശ്യം അവർക്ക് കൂടുതൽ സ്ഥലത്ത് വ്യാപിപ്പിക്കുകയും പുതിയ ആളുകളെ ഈ രംഗത്തേക്ക് കൊണ്ടുവരികയും ചെയ്യാൻ നല്ല ഒരു തീവ്രമായ ഒരു പരിശ്രമം അവരുടെ ഭാഗത്തു നിന്ന്, വടക്കേൽ പാടശേഖര സമിതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായി. എങ്കിലും പക്ഷേ പ്രതികൂലമായ ഈ കാലാവസ്ഥയിൽ എല്ലാം കർഷകരെ സംബന്ധിച്ചിടത്തോളം നഷ്ടപ്പെട്ടു പോയി. 100% നഷ്ടത്തിലാണ് എന്ന് തന്നെ പറയുന്നതിൽ തെറ്റില്ല. ഇനി ബാക്കിയുള്ളത് കിട്ടാനുള്ള യാതൊരു ചാൻസും ഇല്ല. തിരിച്ച് ഒരു കൃഷി ഇറക്കാനുള്ള ഒരു സാഹചര്യവും ഇല്ലാത്തൊരവസ്ഥയിലാണ്. അതുകൊണ്ട് ബന്ധപ്പെട്ടവരുടെ എല്ലാ ശ്രദ്ധയും ഈ രംഗത്തുണ്ടാവണമെന്നും ഈ കർഷകരെ, ഈ പ്രത്യേകിച്ച് യുവ കർഷകരെ, ഈ പാട്ടത്തിനടുത്തൊക്കെയാണ് എല്ലാവരും കൃഷി ചെയ്യുന്നത്, അവരെ സഹായിക്കാനുള്ള എല്ലാ നടപടികളും ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും കൃഷിവകുപ്പിൻ്റെയും എല്ലാ പഞ്ചായത്തിൻ്റെയും എല്ലാവരുടെ ഭാഗത്തു നിന്നും ഉണ്ടാവണമെന്ന് ഞങ്ങൾ എല്ലാവരും തന്നെ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. നെൽകൃഷി നശിച്ച കർഷകർക്ക് സഹായം എത്തിക്കുന്ന തരത്തിൽ പഞ്ചായത്തിന്റെ ശക്തമായ ഇടപെടൽ ഈ മേഖലയിൽ ഉണ്ടാവുമെന്ന് പ്രസിഡന്റ് പറഞ്ഞു. കാലവർഷത്തിന് കൊണ്ട് ഒരുപാട് ഏക്കറോളം കണക്ക് നെൽവയലുകളിൽ കൃഷിക്ക് അമിച്ച നാശം ഉണ്ടായിട്ടുണ്ട്. ഒരു 2 മുമ്പേ പഞ്ചായത്തിൽ ഉപ്പുവെള്ളം കയറുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആളുകൾ കൃഷിക്കാരിവിടെ വരികയും അവരുമായി ചർച്ച നടത്തി ഉപ്പുവെള്ളം കയറുന്നതിന് ബണ്ട് നിർമ്മിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നതിന് ശേഷമാണ് പെട്ടെന്ന് മഴ അവിചാരിതമായി പെയ്തത്. ആ സമയത്ത് അതുപോലെ തന്നെ കർഷകർ എത്തുകയും അവർക്ക് ആ ബണ്ട് ഒന്ന് പൊട്ടിച്ച് വെള്ളം പുറത്തേക്ക് കൊടുക്കാനുള്ള സംവിധാനം വേണമെന്ന് പറഞ്ഞതിൻ്റെ ഭാഗമായി പിറ്റേന്ന് രാവിലെ തന്നെ കൃഷിക്കാരെയൊക്കെ പഞ്ചായത്തിൽ വിളിച്ചു ചേർത്ത് അവർക്ക് ആ ബണ്ട് കെട്ടൊഴിവാക്കി വെള്ളം ഒഴിവാക്കാനുള്ള സംവിധാനം പഞ്ചായത്ത് ഏർപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മളെ മഴ അവിചാരിതമായിട്ട് വരുന്നത്. ഒരുപാട് സ്ഥലത്ത് നമുക്കറിയാം, നമ്മുടെ കൃഷിയിൽ നിന്നൊക്കെ ആളുകൾ ഒരുപാട് പിന്നോട്ട് പോകുമ്പോൾ പ്രദേശത്തിലുള്ള കുറേ കർഷക കൂട്ടായ്മകൾ നല്ല രീതിയിൽ കൃഷി ഉണ്ടാക്കി, ഈ പ്രാവശ്യം നല്ല രീതിയിൽ കൃഷി ഇറക്കി, ഒരുപാട് ഏക്കർ സ്ഥലത്ത് കൃഷി ഇറക്കിയിരുന്നു. പക്ഷെ അവരൊക്കെ വളരെ നിരാശയിലായ അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. നമ്മുടെ സ്ഥല MLA കൃഷി സ്ഥലങ്ങൾ സന്ദർശിക്കുകയും അവരുടെയൊക്കെ ആവശ്യങ്ങൾ പരിഗണിച്ചുകൊണ്ട് കൃഷിമന്ത്രിക്ക് ഒരു
നിവേദനം കൊടുത്ത് അവർക്ക് വേണ്ട സഹായങ്ങൾ എത്തിക്കാൻ വേണ്ടി ഉള്ള ഒരു ശ്രമം നമ്മുടെ എം എൽ എയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ പഞ്ചായത്തുമായി ആലോചിച്ചിട്ട് എം എൽ എ അതിന് വേണ്ട സഹായങ്ങൾ എത്തിക്കാനാവുന്ന അത്രയും എത്തിക്കാമെന്നുള്ള ഒരു ഉറപ്പും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് കർഷകരെ വിളിച്ചു ചേർത്ത് അതാത് പാടശേഖര സമിതികളിൽ പ്രസിഡന്റും വൈസ് പ്രസിഡന്റ് ഉദ്യോഗസ്ഥന്മാരും എല്ലാവരും സന്ദർശിച്ച് അവർക്ക് അവരോട് പിന്നെ ഓൺലൈനായിട്ട് അപേക്ഷ കൊടുക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഇതുപോലെ തന്നെ പഞ്ചായത്തിൻ്റെ ആവുന്ന സഹായങ്ങൾ കൃഷിക്കാർക്ക് എത്തിക്കാനുള്ള സംവിധാനം പഞ്ചായത്തിൻ്റെ ഭാഗത്തും ഉണ്ടാവും. പിന്നെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ എല്ലാ സഹായങ്ങളും പൂർണ്ണമായിട്ടും കർഷകർക്ക് എത്തിക്കാൻ വേണ്ടി ഡിപ്പാർട്ട്മെൻറ്റിനോടും അപേക്ഷിച്ചിട്ടുണ്ട്. ജനങ്ങൾക്ക് എന്തുതന്നെയായാലും കർഷകരുടെ കൂടെ നിന്നുകൊണ്ട് അവർക്ക് വേണ്ട എല്ലാ സഹായങ്ങളും എത്തിച്ചു നടക്കാൻ പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് എല്ലാ നടപടികളും ഉണ്ടാവും. കൃഷിനാശം സംഭവിച്ച വിഷയത്തിൽ അടിയന്തരമായി ഇടപെടണമെന്നാവശ്യപ്പെട്ട് കുറ്റ്യാടി നിയോജകമണ്ഡലം എം എൽ എ പാറക്കൽ അബ്ദുള്ള കൃഷിവകുപ്പ് മന്ത്രിക്ക് നിവേദനം നൽകിയിരുന്നു. പ്രകൃതിക്ഷോഭങ്ങൾ പലപ്പോഴും കർഷകർക്ക് ദുരിതം സമ്മാനിച്ചിട്ടുണ്ട്. തിരുവള്ളൂരിൽ കഴിഞ്ഞ ദിവസം പെയ്ത മഴയിൽ നശിച്ച നെൽകൃഷിയിൽ കൊയ്ത്തിന് തയ്യാറായവയും പുതുതായി നട്ടുപിടിപ്പിച്ചവയും ഉൾപ്പെടും. വീടുകളിലും സ്ഥാപനങ്ങളിലും നിങ്ങളുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് എല്ലാവിധ ഫർണിച്ചറുകളും ഇന്റീരിയർ വർക്കുകളും മിതമായ നിരക്കിൽ നൽകി വരുന്ന ഫരീദ വുഡ്സ് ഫർണിച്ചർ ആൻഡ് ഇന്റീരിയേഴ്സ് അഭിമാനപൂർവ്വം 27 വർഷം പിന്നിട്ടിരിക്കുന്നു. ഉപഭോക്താക്കൾക്ക് ഹൃദയം നിറഞ്ഞ നന്ദി. ഈ വേളയിൽ ഞങ്ങൾ അവതരിപ്പിക്കുന്ന സേവനങ്ങൾ ആഴ്ചകൾ തോറും വൻ ഡിസ്കൗണ്ടുകളും ഓഫറുകളും വീട്ടിലിരുന്നു കൊണ്ട് വാട്സപ്പിലൂടെ പർച്ചേസ് ചെയ്യാൻ അവസരം. ഗൃഹനിർമ്മാണത്തിനാവശ്യമായ എല്ലാവിധ കട്ടിലകളും ജാലകങ്ങളും തേക്ക്, ഇരുൾ, മലേഷ്യൻ ഇരുൾ എന്നിവയിൽ നിങ്ങളുടെ ഇഷ്ടാനുസരണം നിർമ്മിച്ചു നൽകുന്നു. ഇന്ന് തന്നെ ഞങ്ങളുടെ ഷോറൂം സന്ദർശിക്കുക. ഫരീദ വുഡ്സ് ഫർണിച്ചർ ആൻഡ് ഇന്റീരിയർ, നാഷണൽ ഹൈവേ, ചോറൂർ, വടകര. ഫോൺ 8590448472. വാട്സ്ആപ്പ് നമ്പർ 8301907357.